Good afternoon. Okay, please take down the question. A uniform ladder 3 meter long weighs 200 newton. It is placed against a vertical wall with which it makes an angle of 30 degree. The coefficient of friction between the wall and the ladder is 0.25, and that between the floor and the ladder is 0.35. The ladder, in addition to its own weight, has to support a load of 1000 newton at its top end. Now find horizontal force capital P to be applied to the ladder at the floor level to prevent slipping. Next, if the force P is not applied, what should be the minimum inclination of the ladder with the horizontal so that there is no slipping of it with the load? So make it fast, take down the question. Okay, have you finished? Have you finished writing? Please respond yes or no.
Okay, leave the space for the question. You can start. So here in the question it is given a uniform ladder of 3 meter long. That means the length of the ladder is 3 meter and the weight of the ladder is 200 Newton. It is placed against a vertical wall with which it makes an angle 30 degree. That means the angle of inclination between the vertical wall and the ladder is 30 degree. Now, the coefficient of friction between the wall and the ladder is 0.25. അപ്പം ഇതുവരെ ഉള്ള കാര്യങ്ങൾ വെച്ച് നമുക്ക് ആ ഫിഗർ ഒന്ന് വരയ്ക്കാം. ഓക്കെ, സോ യൂണിഫോം ലാഡർ 3 മീറ്റർ ലോങ്. So this is the vertical wall, the horizontal floor. Okay, this is the vertical wall and it is the horizontal floor. So a ladder is placed against it. Against the vertical wall with which it makes an angle 30 degree. That means this particular angle is 30 degree. Now, the weight of the ladder is 200 Newton. Weight of the ladder is 200 Newton means the middle point will give the name like ladder as AB, A, B, and the middle point where the weight is to be concentrated, let it be C. So here in the question it is given the weight of the ladder is 200 Newton. So 200 Newton will be acting through the point C. Then the length is 3 meter and it is placed against the vertical wall with which it makes an angle 30 degree. The coefficient of friction between the wall and the ladder is 0.25. wall and ladder, that means here mu, value of mu, mu is equal to 0.25. that is mu w, mu wall, mu w equal to 0.25, and between the floor and the ladder, that is mu f, is 0.35. mu f is 0.35, right? Now the ladder, in addition to its own weight, has to support a load of 1000 Newton at the top end. That means it has to support a load of 1000 Newton load will be acting on the top end. That means this is the top end, so there will be a 1000 Newton acting over there, like this 1000 Newton acting at the top end. So it will be denoted like this, 1000 Newton. Then now this is the case of the ladder. Now there are two questions asked. First of all, find the horizontal force capital P to be applied. In the first case, the horizontal force capital P is to be found, that is to P to be applied to the ladder at the floor level to prevent the slipping. Horizontal force P at the floor level. That means first case, ഇതിപ്പോ ഈ ഫിഗറിന്റെ തന്നെ ഫസ്റ്റ് കേസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
കേസ് വൺ, കേസ് വൺ. ദെൻ ഹൊറിസോണ്ടൽ ഫോഴ്സ്, ഹൊറിസോണ്ടൽ ഫോഴ്സ് ക്യാപിറ്റൽ പി ഈസ് അപ്ലൈഡ്, അപ്ലൈഡ്. ഇങ്ങനെ ഒരു ഫോഴ്സ് പി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ സ്ലിപ്പിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യാം. അതായത് ഇവിടെ ഒരു ഹൊറിസോണ്ടൽ ഫോഴ്സ് അപ്ലൈ ആണെങ്കിൽ ഇത് ഈ ലാഡർ സ്ലിപ്പ് ചെയ്യാനുള്ള ഡയറക്ഷൻ എങ്ങനെയാണ്, സ്ലിപ്പ് ചെയ്യുന്ന ഇൻ കേസ് സ്ലിപ്പ് ചെയ്യുകയാണെങ്കിൽ ബി വിൽ ബി മൂവിങ് ടുവേർഡ്സ് ദ റൈറ്റ് സൈഡ് ആൻഡ് എ വിൽ ബി മൂവിങ് ഡൗൺവേർഡ്സ്. അങ്ങനെയാണ് ഇത് സ്ലിപ്പ് ചെയ്ത് പോകുന്നത് അല്ലേ. ആ സ്ലിപ്പ് ഫ്ലോർ ലെവലിൽ, ഫ്ലോർ എന്ന് പറഞ്ഞ ഇതാണ് അല്ലേ, ഫ്ലോർ ലെവലിൽ ഹൊറിസോണ്ടലായിട്ട് ഒരു ഫോഴ്സ് ആക്ട് ചെയ്യണം. ഏത് ഡയറക്ഷനായിരിക്കണം? ഇതിന് ഓപ്പോസിറ്റ്, ഈ സ്ലിപ്പിങ്ങിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ആക്ടേ. ദാറ്റ് മീൻസ് ഇറ്റ് ഹാസ് ടു ബി ആക്റ്റഡ് ലൈക്ക് ദിസ്, ഇൻ ദിസ് ഫാഷൻ. എങ്ങനെയാ ഈ ഒരു ഡയറക്ഷനിൽ ഒരു ഫോഴ്സ് ഉണ്ടായിരിക്കണം പി. ദിസ് പി ഈസ് ടു ബി ഡിറ്റർമിൻഡ്. ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ ഇങ്ങനൊരു പി കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ചെയ്യുന്നത് എന്താണ്, ഫ്രീ ബോഡി ഡയറം കൺസിഡർ ചെയ്യണം അല്ലേ. കൺസിഡറിങ് ദ ഫ്രീ ബോഡി ഡയറം ഓഫ് ദ ലാഡർ, ഇവിടെ നമുക്ക് ഒരു കൺസ്ട്രക്ഷൻ നമ്മൾ നോക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഇങ്ങനൊരു കൺസ്ട്രക്ഷൻ ജസ്റ്റ് നമ്മൾ കൺസിഡർ ചെയ്യാണ്. എല്ലാം വരച്ചു. ഇവിടെ നമ്മൾ പേരെന്തായിരുന്നു കൊടുക്കുന്നത്, സിയുടെ താഴെയാണെങ്കിൽ സി ഡാഷ് അല്ലേ, സി ഡാഷ്. ഇവിടെ ഓ സാധാരണ ചെയ്ത പോലെ തന്നെ എന്താണ് ഈ ചെയ്യുന്നത്, സിഗ്മ എഫ് എക്സ് ഈക്വൽ ടു സീറോ ഇംപ്ലൈസ് യു വിൽ ഗെറ്റ് വൺ ഇക്വേഷൻ, സിഗ്മ എഫ് വൈ ഈക്വൽ ടു സീറോ ഇംപ്ലൈസ് യു വിൽ ഗെറ്റ് അനദർ ഇക്വേഷൻ, സോൾവിങ് ദാറ്റ് സോൾവിങ് യു വിൽ ഗെറ്റ് ദ ഇക്വേഷൻസ്. അല്ല, സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് കിട്ടണമെന്നില്ല, കാരണം പി അൺനോൺ ആണല്ലോ. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് രണ്ട് ഇക്വേഷൻ കിട്ടും, ഇക്വേഷൻ നമ്പർ വൺ ആൻഡ് ടു. ദെൻ യു ഹാവ് ടു ഫൈൻഡ് ദ മൊമെൻറ്റ്, സം ഓഫ് ദ മൊമെൻറ്റ്, സിഗ്മ എം എബൌട്ട് ദ പോയിൻറ്റ് ബി, ഈ പോയിൻറ്റ് ഇതിന് എബൌട്ടായിട്ട് ഉള്ള മൊമെൻറ്റ് നമ്മൾ കൺസിഡർ ചെയ്യുന്നു, വിച്ച് ഇസ് ഈക്വൽ ടു സീറോ കൊടുക്കുന്നു. കഴിഞ്ഞ പ്രോബ്ലം ചെയ്ത പോലെ തന്നെ ഫ്രം ദെയർ യു വിൽ ഗെറ്റ് ദ വാല്യൂ ഫോർ എന്താണ് പി. എങ്ങനെയാണ് ഈ മൂന്ന് ഇക്വേഷൻസും തമ്മിൽ സോൾവ് ചെയ്താൽ പിയുടെ വാല്യൂ കിട്ടും, എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഈ ഒരു പ്രോബ്ലം ഞാൻ ചെയ്യാം. ഇപ്പോൾ ഇതുപോലുള്ള സിമിലർ ആയിട്ടുള്ള പ്രോബ്ലം നിങ്ങൾക്ക് ഞാൻ തരാം, അത് നിങ്ങൾ തന്നെ തന്നെ ചെയ്ത് നോക്കുക. എനിവേ ഞാൻ അത് അപ്ലോഡ് ചെയ്യും. ഓക്കെ, ഫൈൻ. സോ ഫസ്റ്റ് സ്റ്റെപ്പ് ഇസ് സിഗ്മ എഫ് എക്സ് ഈക്വൽ ടു സീറോ, ഇറ്റ് ഇസ് സിഗ്മ എഫ് എക്സ് ഈക്വൽ ടു സീറോ ഇംപ്ലൈസ്, എഫ് എക്സ് ഈക്വൽ ടു സീറോ ഇംപ്ലൈസ്. അപ്പോൾ അതിന് മുമ്പ് ഇതിനകത്ത് എന്തൊക്കെ ഫോഴ്സസ് എന്നുള്ളത് നോക്കുക അല്ലേ. ഫ്രീ ബോഡി ഡയറക്ട് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും ഫോഴ്സ് ആക്ട് ചെയ്യുക, വാട്ട് ഇസ് ദ ഡയറക്ഷൻ ഓഫ് ദ ഫോഴ്സ്, സോറി ലാഡർ എങ്ങനെയായിരിക്കും വരിക, ഇതിൻ്റെ സ്ലിപ്പിങ് വരണമെങ്കിൽ എങ്ങനെയാണ്, ബി ഷുഡ് ബി മൂവിങ് ടുവേർഡ്സ് ദ റൈറ്റ് അല്ലേ. അതായത് ഈ പി എന്ന് പറഞ്ഞ ഫോഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് സ്ലിപ്പിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യാൻ, അതെന്ന് വെച്ചാൽ മിനിമം വാല്യൂ ഓഫ് പി ആണ് അല്ലേ. അതായത് ഈ പി കൊടുത്തില്ലായിരുന്നെങ്കിൽ, അതായത് പിയുടെ വാല്യൂ വളരെ ചെറുതാണെങ്കിൽ എന്താ സംഭവിക്കുക, സ്ലിപ്പിങ് നടക്കും അല്ലേ. അപ്പം വൺ ആണെങ്കിൽ സ്ലിപ്പിങ് നടക്കും, ടു ആണെങ്കിൽ സ്ലിപ്പ് ചെയ്യും, ത്രീ ആണെങ്കിൽ, ഒരു ഫോർ എത്തുമ്പോൾ സ്ലിപ്പിങ് നിൽക്കുന്നു, ഇക്വിലിബ്രിയത്തിലാകുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ വാല്യൂ മാക്സ്, സോറി മിനിമം വാല്യൂ ഓഫ് പി. അപ്പോൾ നമുക്ക് മിനിമം എന്നോ മാക്സിമം എന്നോ ക്വസ്റ്റ്യനിൽ തന്നിട്ടില്ലെങ്കിൽ ബൈ ഡിഫാൾട്ട് ദ ക്വസ്റ്റ്യൻ ഈസ് ആസ്ക്ഡ് ഫോർ മിനിമം വാല്യൂ, മിനിമം വാല്യൂ ആണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ജസ്റ്റ് സ്ലിപ്പിങ് പ്രിവെൻറ്റ് ചെയ്യുന്നു, അതിൻ്റെ ഫസ്റ്റ് വാല്യൂ. അതായത് ഇപ്പം നമ്മൾ ഡയറക്ഷൻ എടുക്കുമ്പോൾ എപ്പോഴും ആ സ്ലിപ്പിങ്ങിൻ്റെ ഡയറക്ഷൻ തന്നെ ആയിരിക്കും എടുക്കുക. അതായത് എന്തായിരിക്കും, ബി ഷുഡ് ബി മൂവിങ് ടുവേർഡ്സ് ദ റൈറ്റ് അല്ലേ. ആ ഇക്വിലിബ്രിയം പോയിന്റിന് തൊട്ട് മുമ്പിൽ എന്താ സംഭവിക്കുക, ബി വിൽ ബി മൂവിങ് ടുവേർഡ്സ് ദ റൈറ്റ് ആൻഡ് എ ഇസ് മൂവിങ് ടുവേർഡ്സ് ദ ഡൗൺ പൊസിഷൻ അല്ലേ. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും ഫ്രിക്ഷനും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ അത് വെച്ച് നമ്മളെന്താണ് റിയാക്ഷൻസ്, അതേപോലെ നോർമൽ റിയാക്ഷനും ഫ്രിക്ഷനും നമ്മളിവിടെ ഡിനോട്ട് ചെയ്യുന്നു ഇൻ ദ ഫ്രീ ബോഡി ഡയറക്ട് അല്ലേ. അപ്പോൾ എങ്ങനെയാ നോർമൽ, നോർമൽ അറ്റ് ഫ്ലോർ ആകുമ്പോൾ എൻ എഫ്, അപ്പോൾ അത് പിന്നെ റെപ്രസെൻ്റ് ചെയ്യുന്നു.
എന്നെ പ്രിഫർ ചെയ്യും. ഈ പോയിന്റ് എങ്ങനെയായിരുന്നു മൂവ് ചെയ്യുന്നത്? ആ ബി ഈസ് മൂവിങ് ടുവേർഡ്സ് ദ റൈറ്റ്, ദെർഫോർ ഫ്രിക്ഷൻ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയിരിക്കും. അപ്പോൾ അതെങ്ങനെയായിരിക്കും? ഈ ഒരു ഡയറക്ഷൻ ആയിരിക്കും ഉണ്ടാവുക. ഈ ആരോ ഞാൻ ഇവിടെ താഴെ വരച്ചെന്നേ ഉള്ളൂ, അത് ശരിക്കും ഇവിടെയാണ് ആക്ട് ചെയ്യുന്നത്, ഈ പോയിന്റിലാണ് ആക്ട് ചെയ്യുന്നത്, ഇവിടെയാണ് ആക്ട് ചെയ്യുന്നത്. പക്ഷേ ഞാനിപ്പം ഇവിടെ എല്ലാം കൂടെ പിയും ഇതെല്ലാം കൂടെ ചേർന്ന് കുറഞ്ഞു പോകാണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ താഴോട്ട് വരച്ചിരുന്നത്. അതെ, വാല്യൂ ഓഫ് ദിസ് വിൽ ബി മ്യൂ എഫ് ഇൻ ടു എൻ എഫ് അല്ലേ. അപ്പം മ്യൂ എന്ന് പറഞ്ഞാൽ, മ്യൂ എഫ് എന്ന് പറഞ്ഞാൽ 0.35 ആണ്. ദെർഫോർ ഇറ്റ് ഈസ് 0.35 ഇൻറ്റു എൻ എഫ്. ഇനി ഇവിടെ നോർമൽ റിയാക്ഷൻ, ദറ്റ് ഈസ് എൻ ഡബ്ല്യു. ഇനി എ ഈസ് മൂവിങ് ടുവേർഡ്സ് ദ ഡൗൺ പൊസിഷൻ, അതുകൊണ്ട് ഫ്രിക്ഷൻ എന്തായിരിക്കും? ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയിരിക്കും. ദറ്റ് ഈസ് 0.25 ഇൻറ്റു 0.25 ഇൻറ്റു എൻ ഡബ്ല്യു. ഓക്കെ, ഇത്രയും ഫോഴ്സസ് ആണുള്ളത്. സോ സിഗ്മ എഫ് എക്സ് ഈക്വൽ ടു 0 ഇംപ്ലൈസ് എന്തായിരിക്കും വരിക? ആ എൻ ഡബ്ല്യു, എൻ ഡബ്ല്യു മൈനസ് 0.35 എൻ എഫ് മൈനസ് പി ഈക്വൽ ടു 0 ഇക്വേഷൻ നമ്പർ 1. ദെൻ സിഗ്മ എഫ് വൈ ഈക്വൽ ടു 0 ഇംപ്ലൈസ് 0.25 എൻ ഡബ്ല്യു പ്ലസ് എൻ എഫ് മൈനസ് 1000 മൈനസ് 200 ഈക്വൽ ടു 0 ഓർ 0.25 എൻ ഡബ്ല്യു പ്ലസ് എൻ എഫ് ഈക്വൽ ടു 1200. ദറ്റ് ഈസ് ഇക്വേഷൻ നമ്പർ 2. നൗ ഇനി എന്താണ് നമുക്ക് വേണ്ടത്? ആ ഈ വാല്യൂസ് ഒക്കെ വേണം അല്ലേ. സിഗ്മ എം ഈക്വൽ ടു 0 ഇംപ്ലൈസ് കൊടുക്കുമ്പോൾ മൊമെൻറ്റ് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ഈ കുറച്ച് ഈ ഒരു കൺസ്ട്രക്ഷൻ നമ്മൾ ചെയ്തിരുന്നു അല്ലേ, സി സി ഡാഷ്. അപ്പം വി ഹാവ് ടു ഫൈൻഡ് ബി സി ഡാഷ്, ബി ഒ, ദെൻ ഒ എ, ഇത്രയും കാര്യം നമുക്ക് ഓരോന്ന് 1 by 1 നമുക്ക് കണ്ടുപിടിക്കാം. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ ബി സി ഡാഷ്, ബി സി ഡാഷ് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ എന്താണ്, ട്രയാങ്കിൾ ബി സി ഡാഷ് സി കണ്ടുപിടിക്കണം അല്ലേ. ഈ ബി സി ഡി അതായത് ട്രയാങ്കിൾ ബി സി ഡാഷ് സി, ബി സി ഡാഷ് സിയിൽ സി ഡാഷ് ഹാഫ് ഓഫ് ദ ടോട്ടൽ ലെങ്ത്. ടോട്ടൽ ലെങ്ത് എത്രയായിരുന്നു? 3 meter ആണ്. അപ്പം ഹാഫ് എന്ന് പറഞ്ഞാൽ 1.5 ആണ്. ദെർഫോർ എന്താണ്, അപ്പം ഈ ഒരു ലെങ്ത് നമുക്കറിയാം 1.5 ആണ്. 1.5 ഇവിടെ 1.5 ഈ ഒരു ലെങ്ത് വേണം. അപ്പം ഈ ഒരു ആംഗിൾ എന്ന് പറഞ്ഞ എന്താണ്, ദിസ് ഇസ് 30 degree, ദെർഫോർ ദിസ് ഇസ് ഓൾസോ 30 degree, 30 degree ആയിരിക്കും. അപ്പം 30 degree റെസ്പെക്ട് ചെയ്ത് നോക്കുമ്പോൾ എന്താണ്, ദിസ് ഈസ് ദ ഓപ്പോസിറ്റ് സൈഡ് ആൻഡ് ദിസ് ഇസ് ദ ഹൈപ്പോട്ടന്യൂസ്. അപ്പം തമ്മിൽ റിലേറ്റ് ചെയ്യുന്നത് സൈൻ തീറ്റ ആണ്. ദെർഫോർ സൈൻ തീറ്റ ഫോർ സൈൻ 30 ഈക്വൽ ടു ബി സി ഡാഷ് ബൈ 1.5 ഫോർ ബി സി ഡാഷ് ഈക്വൽ ടു 1.5 സൈൻ 30. ദാറ്റ് ഈസ് സോറി 0.75 0.75 മീറ്റർ.
Now, in order to find OB and OA, we have to consider the triangle BOA or AOB. Triangle AOB. Here, first of all, you have to find OB. So you know, you have to find OB. AB is given, AB is 3. So this is 30 degree. So hypotenuse and opposite side, sine 30. Sine 30 equal to opposite side is BO by 3, which implies BO equal to 3 sine 30, which is equal to 1.5 meter. And from this same triangle, cos 30 equal to AO by 3, or AO equal to 3 cos 30, which is equal to 2.5981 meter. So we'll get these values. Now, using these values, we can find the sigma m, that is next relation, that is sigma m about that particular point. B equal to 0 implies, equal to 0 implies. The last problem നിങ്ങൾ മനസ്സിലിരുത്തി ചെയ്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം അതേപോലെ തന്നെ സെയിമാണ്, സെയിം സ്റ്റെപ്പ് തന്നെയാണ് അതിനകത്തും വരുന്നത്. എന്താണ് സിഗ്മ എഫ് എക്സ് ഈക്വൽ ടു സീറോ ഇംപ്ലൈസ്? യു വിൽ ഗെറ്റ് വൺ ഇൻ ഇക്വേഷൻ. സിഗ്മ എഫ് വൈ ഈക്വൽ ടു സീറോ ഇംപ്ലൈസ് അനദർ ഇക്വേഷൻ. ആൻഡ് യു ആർ കൺസ്ട്രക്ടിങ് ഇതേപോലെയുള്ള എവിടെയൊക്കെ ഫോൾസ് ഉണ്ടോ അവിടെ അതിൻ്റെയൊക്കെ താഴോട്ട് നമ്മൾ എന്താണ് ഓരോ ലൈൻസ് കൺസിഡർ ചെയ്യുന്നു. ഇവിടെ വേറെ ഏതെങ്കിലും മാനോ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ അങ്ങോട്ടും താഴോട്ട് നമ്മളൊരു വര വരച്ചേന്. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് ബി എന്നുള്ള ഓരോ ഡിസ്റ്റൻസും നമ്മൾ കണ്ടുപിടിക്കും. അതേപോലെ ഹൈറ്റും, അതായത് ഇപ്പോൾ ഈ കേസിലാണെങ്കിൽ ബി സി ഡാഷ് ആൻഡ് ബി ഒ ദെൻ ഓൾസോ എ ഒ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കും. ഇതൊക്കെ നമുക്ക് എന്താണ് ഫൈനൽ സ്റ്റേജ്, വി ഹാവ് ടു ഫൈൻഡ് സിഗ്മ എം എബൌട്ട് ദിസ് പർട്ടിക്കുലർ പോയിന്റ് ആൻഡ് ഇക്വൽ ടു സീറോ. അപ്പം അതിനുവേണ്ടി ഇപ്പോൾ ഇവിടെ എത്ര ഫോഴ്സ് ആണ് ഉള്ളത്, ഏതൊക്കെ ഫോഴ്സ് ആണ് ആക്ട് ചെയ്യുന്നത്? ഈ കേസിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ യു ഹാവ് ഗോട്ട് 1, 2, 3, 4, 5, 6 ആറ് ഫോഴ്സുകളുണ്ട് അല്ലേ. അതായത് എൻ എഫ്, ദെൻ 0.35 NF, അതേപോലെ 200 ന്യൂട്ടൺ, 1000 ന്യൂട്ടൺ, എൻ ഡബ്ല്യു, 0.25 NW, ഇത്രയും ഫോഴ്സുകളാണ് ആക്ട് ചെയ്യുന്നത്. ദീസ് ആർ സെറ്റ് ഓഫ് കോപ്ലനാർ നോൺ കൺകറൻറ്റ് സിസ്റ്റം ഓഫ് ഫോഴ്സസ് അല്ലേ. ഇത്രയും ഫോഴ്സസ് ആക്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മൊമെൻറ്റ്, ആൽജിബ്രൈക് സം ഓഫ് മൊമെൻറ്റ് നമ്മൾ കണ്ടുപിടിക്കുന്നു. അപ്പം അതിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്താണ്? ഫസ്റ്റ് ഓഫ് ഓൾ അതിൻ്റെ വാല്യൂ, ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് ദ മൊമെൻറ്റ് വിൽ ബി ഈക്വൽ ടു എന്താണ്, ദ ഫോഴ്സ് ഇൻ ടു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ്. ഫോഴ്സും പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസും കൂടെ മൾട്ടിപ്ലൈ തന്നെയാണ് അതിൻ്റെ വാല്യൂ. ഇനി അതിന് നെഗറ്റീവ് ആണോ, ഏതർ ഇറ്റ് ഈസ് നെഗറ്റീവ് ഓർ പോസിറ്റീവ്, ഇസ് ഡിറ്റർമിൻഡ് ബൈ ദ സെൻസ്. അതായത് എന്താണ്, ഇത് ക്ലോക്ക് വൈസ് മൊമെൻ്റ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ അത് പ്ലസ്, കൗണ്ടർ ക്ലോക്ക് വൈസ് ആണെങ്കിൽ നെഗറ്റീവ്. അപ്പോൾ ഓരോന്ന് 1 by 1 നമ്മൾ കൺസിഡർ ചെയ്യാണ്. ഫസ്റ്റ് എൻ എഫ്, അതേപോലെ 0.3 NF, ഈ രണ്ട് ഫോഴ്സുകൾ കാരണമുള്ള മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അറ്റ് ബി 0 ആണ്. കാരണം എന്താണ്, എൻ എഫ് ഇസ് ആക്ടിങ് ത്രൂ ബി, ബി ഇക്കടാണ് ഇങ്ങനെ ആക്ട് ചെയ്ത് പോകുന്നത്. അതേപോലെ 0.35 NF, അതും ബി ഇക്കടാണ് ആക്ട് ചെയ്യുന്നത്. ഇനി അതേപോലെ ഈ ഫോഴ്സിൻ്റെ കാര്യം പറയാൻ പറഞ്ഞത് പി, ക്യാപിറ്റൽ പി, ഈ ക്യാപിറ്റൽ പിയും ബി ഇക്കടെ തന്നെയാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് ഫോഴ്സിൻ്റെയും മൊമെൻ്റ് എന്താണ്, 0 ആണ്. അപ്പോൾ റൈറ്റ് 0 + 0 + 0, 3 എണ്ണം 0. ഇനി അടുത്തത് ന്യൂട്ടൺ, 200 ന്യൂട്ടൺ കാരണമുള്ള മൊമെൻ്റ്, അത് ക്ലോക്ക് വൈസ് ആയിരിക്കുമോ കൗണ്ടർ ക്ലോക്ക് വൈസ് ആയിരിക്കുമോ? വേറെ ഒന്നും ചിന്തിക്കേണ്ട, നമ്മൾ ആലോചിക്കുക. ബി എന്ന് പറഞ്ഞ പോയിന്റ് ഇരിക്കുന്ന എവിടാണ്, ഇവിടാണ് ബി. ഇനി ഇതേപോലെ ഒരു പോയിന്റ് ആണ് സി അല്ലേ, ബി ഇതാണ്, സി ഇതാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഫോഴ്സ് ആക്ട് ചെയ്യാണ്.
അല്ലേ, ഇങ്ങനെ വെർട്ടിക്കലി ഡൗൺവേർഡ്സ് ആക്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമ്മൾ ഹോൾഡ് ചെയ്താൽ ഈ സാധനം എങ്ങനെ ആയിരിക്കും മൂവ് ചെയ്യുക, ഇങ്ങനെ ആയിരിക്കും മൂവ് ചെയ്യുക, ഇങ്ങനെ ആയിരിക്കും റൊട്ടേറ്റ് ചെയ്യുക അല്ലേ ഈ ബോഡി, അതായത് കൗണ്ടർ ക്ലോക്ക് വൈസ് ആയിരിക്കും റൊട്ടേറ്റ് ചെയ്യുക. ദെർഫോർ ഇറ്റ് ഈസ് നെഗറ്റീവ്, നെഗറ്റീവ് ആണ്. ഇനി അതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, ഈ ഫോഴ്സിൻ്റെ ഫോഴ്സ് ഇൻറ്റു ഫോഴ്സ് എത്രയാണ്, 200 ന്യൂട്ടൺ ഇൻറ്റു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ്. പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ദിസ് മച്ച് വാല്യൂ, ദാറ്റ് ഈസ് ഡി സി ഡാഷ്, ഡി സി ഡാഷ് കൗണ്ടർ ക്ലോക്ക് വൈസ് ആൻഡ് മൈനസ്. ഇനി നെക്സ്റ്റ് 1000 ന്യൂട്ടൺ, 1000 ന്യൂട്ടൻ്റെ മൊമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ദ ഫോഴ്സ് ദാറ്റ് ഈസ് 1000 ന്യൂട്ടൺ ഇൻറ്റു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ്. പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ഫ്രം പോയിന്റ് ബി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, ഒ ബി, ഒ ബി. ഇനി ഇത് ദിസ് ഇസ് ക്രിയേറ്റിംഗ് എ, നമ്മൾ ബിയിൽ ഹോൾഡ് ചെയ്യുന്നു, ഇങ്ങനെ ഒരു ഫോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, കൗണ്ടർ ക്ലോക്ക് വൈസ് ആയിരിക്കും റൊട്ടേറ്റ് ചെയ്യുക, ദെർഫോർ ഇറ്റ് ഈസ് മൈനസ്. നൗ എൻ ഡബ്ല്യു, എൻ ഡബ്ല്യു ആക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇങ്ങനെ ഈ ഒരു ഡയറക്ഷനിലാണ്. അപ്പോൾ ദ ഫോഴ്സ് ഇസ് എൻ ഡബ്ല്യു ആൻഡ് പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ഇസ് എന്താണ്, ദിസ് മച്ച് അല്ലേ, ഈ ഒരു ഡിസ്റ്റൻസ് ആണ് പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ്, അതാണ് സെയിം ആസ് ദാറ്റ് ഓഫ് എ ഒ, എ ഒ അല്ലെങ്കിൽ ഒ എ. ഇനി അത് എങ്ങനത്തെ ടൈപ്പ് മൊമെൻ്റ് ആണ്, ബി ഇവിടെ ഹോൾഡ് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ഫോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും റൊട്ടേറ്റ് ചെയ്യുക, ആ ക്ലോക്ക് വൈസ്. സോ ഇറ്റ് ഈസ് പ്ലസ്. ഇനി നൗ നെക്സ്റ്റ് ഡ്യൂ ടു 0.25 NW, 0.25 NW എന്ന് പറഞ്ഞ ഫോഴ്സ്, അതായത് ഫോഴ്സ് 0.25 NW ആൻഡ് പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസസ് എന്താണ്, ബിയിലേക്കുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താണ്, ഒ ബി, ഒ ബി. ഓക്കെ, ഇനി ഇത് ഏതർ ഇറ്റ് ഈസ് ക്ലോക്ക് വൈസ് ഓർ കൗണ്ടർ ക്ലോക്ക് വൈസ് എന്നിങ്ങനെ ആയിരിക്കും. ആ എ എന്ന് പറഞ്ഞ പോയിന്റ് ഉണ്ട്, അതിലേക്ക് എന്താണ് ബി നമ്മൾ ഹോൾഡ് ചെയ്തു, ഇങ്ങനെ ഒരു ഫോഴ്സ് കൊടുത്താൽ എന്തായിരിക്കും, ക്ലോക്ക് വൈസ് ആയിരിക്കും റൊട്ടേറ്റ് ചെയ്യുക, ദെർഫോർ ഇറ്റ് ഈസ് പ്ലസ്. ഇത്രയും കാര്യങ്ങൾ, ഇത്രയും ഫോഴ്സസ് ആണെന്നുള്ളത് നമുക്ക് മെയിനായിട്ട്. ഓക്കെ, ഇറ്റ് ഈസ് ഈക്വൽ ടു 0. ഇംപ്ലൈസ് ഇതിനകത്തേക്ക് ഓരോ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് കിട്ടുക, ഈ കാണുന്ന വാല്യൂസ് എല്ലാം ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പം അതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് അൺനോൺ ആയിട്ട് വരുന്നത് എൻ ഡബ്ല്യു മാത്രമായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് എൻ ഡബ്ല്യുവിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക. ഓക്കെ, എൻ ഡബ്ല്യു ഈക്വൽ ടു വിൽ ഗെറ്റ് വൺ വാല്യൂ. ഈ എൻ ഡബ്ല്യുവിൻ്റെ വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, ഇക്വേഷൻ നമ്പർ 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ എൻ എഫിൻ്റെ വാല്യൂ കിട്ടും. ഇനി എൻ എഫും എൻ ഡബ്ല്യുവും അറിയാമെങ്കിൽ ഇക്വേഷൻ നമ്പർ 1 ഇട്ട് കഴിഞ്ഞാൽ പിയുടെ വാല്യൂ കിട്ടും. ഒന്ന് ചെയ്തു നോക്കിയേ. വേഗം ഒന്ന് ചെയ്തു നോക്കിയേ. ഫസ്റ്റ് ഓഫ് ഓൾ യു ഹാവ് ടു ഫൈൻഡ് ദ വാല്യൂ ഓഫ് എൻ ഡബ്ല്യു, ദെൻ സബ്സ്റ്റിറ്റ്യൂട്ട് ഇൻ ദ ഇക്വേഷൻ നമ്പർ 2 സോ ദാറ്റ് യു വിൽ ഗെറ്റ് ദ വാല്യൂ ഫോർ എൻ എഫ്. And after that, substitute both the values to equation number 1 and you will finally get the value for P. Thank you.
What is the value of Nw? മൈനസ് വരില്ലല്ലോ. എൻ ഡബ്ല്യുവിൻ്റെ വാല്യൂ 554.9763 ഇതായിരിക്കും വരിക. ഓക്കെ, അതൊന്ന് ചെയ്ത് നോക്കാം. സോ യു ഹാവ് ടു ഗെറ്റ് ദ വാല്യൂ ഫോർ എൻ ഡബ്ല്യു ആസ് 554.9763 ന്യൂട്ടൺ. ആൻഡ് വൈ യു സബ്സ്റ്റിറ്റ്യൂട്ട് ഇൻ ഇക്വേഷൻ നമ്പർ 2, യു വിൽ ഗെറ്റ് എൻ എഫ് ആസ് 1061.256. ഇതൊക്കെ ആർക്കെങ്കിലും കിട്ടിയായിരുന്നോ ഇങ്ങനത്തെ വാല്യൂസ്? യെസ്, 554.976. അതന്നെ എൻ എഫിൻ്റെ വാല്യൂ കിട്ടും. ഫൈനലി യു വിൽ ഗെറ്റ് വൺ വാല്യൂ ഫോർ പി. പി എത്ര കിട്ടിയെന്ന് നോക്കുക. So this is the value for P, 183.5367 newton. ഇതാണ് P യുടെ വാല്യൂ കിട്ടുക. ആണ് ഫസ്റ്റ് കേസ്. അപ്പോൾ ഫസ്റ്റ് കേസിൽ പറഞ്ഞ എന്തായിരുന്നു? ഇപ്പോൾ ഒരു ലാഡറിൻ്റെ കേസ് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് സാധാരണ വെയിറ്റ്, ഒറിജിനൽ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 200 ന്യൂട്ടൺ ആണ്. അത് 30 ഡിഗ്രി ഇൻക്ലൈൻ ടു വെർട്ടിക്കൽ ആയിരുന്നു. ആ രീതിയിൽ ഇരിക്കുന്ന ഒരു ലാഡർ സാധാരണഗതിയിൽ എന്താണ്, ദിസ് ഇസ് നോട്ട് ഇൻ ഇക്വിലിബ്രിയം. സോ ഇൻ ഓർഡർ ടു മേക്ക് ഇറ്റ് ഇൻ ഇക്വിലിബ്രിയം വി ആർ അപ്ലൈങ് എ ഫോഴ്സ് ക്യാപിറ്റൽ പി. സോ ആ പിയുടെ വാല്യൂ എന്തായിരുന്നാണ് ഫസ്റ്റ് ചോദ്യം ഉണ്ടായിരുന്നത്, കേസ് വൺ. അതാണ് നമ്മളിങ്ങനെ സോൾവ് ചെയ്തത്. ഇനി സെയിം ലാഡർ എന്ന് പറയുമ്പം ഈ പറഞ്ഞ ആദ്യത്തെ കേസ്, ആദ്യത്തെ പാരഗ്രാഫ് പ്രകാരം എന്താണ് ലാഡറിൽ പറഞ്ഞിരിക്കുന്നത്? തേർട്ടി ഡിഗ്രി ഇൻക്ലൈൻഡ് ആയിട്ടുള്ളൊരു ലാഡർ ആയിരുന്നു. പക്ഷേ ഇനി പറഞ്ഞത് നമ്മൾ ഹൊറിസോണ്ടൽ ഫോഴ്സ് കൊടുക്കുന്നില്ല, പകരം ഇതിൻ്റെ ലാഡറിൻ്റെ ഇൻക്ലിനേഷൻ കുറച്ചൊന്ന് മാറ്റുകയാണ്. ദാറ്റ് മീൻസ് ഇഫ് ദ പി ഈസ് നോട്ട് അപ്ലൈഡ്, വാട്ട് ഷുഡ് ബി ദ മിനിമം ഇൻക്ലിനേഷൻ ഓഫ് ദ ലാഡർ വിത്ത് ദ ഹൊറിസോണ്ടൽ, സോ ദാറ്റ് ദർ ഇസ് നോ സ്ലിപ്പിംഗ് ഓഫ് ഇറ്റ് വിത്ത് ദ ലോഡ് അറ്റ് ദിറ്റ്സ് ടോപ്പ് എൻഡ്. ഇപ്പം മുകളിൽ സെയിം ലോഡ് തന്നെയാണ് ഇരിക്കുന്നത്, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. വ്യത്യാസം എന്താണ്? അതിൻ്റെ ആംഗിൾ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഒറിജിനലി ആംഗിൾ എന്തായിരുന്നു? നേരത്തെ കേസിലാണെങ്കിൽ ആംഗിൾ എന്തായിരുന്നു? ആ വെർട്ടിക്കലുമായിട്ട് 30, അതായത് ഹൊറിസോണ്ടലുമായിട്ട് മേക്കുന്ന ആംഗിൾ എന്തായിരിക്കും? ഇപ്പം 60 ഡിഗ്രി അല്ലേ. 60 ഡിഗ്രിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ 60 ഡിഗ്രിയിലുള്ള ലാഡർ എന്താണ്, നമുക്കൊരു അഡീഷണൽ പി എന്ന് പറഞ്ഞ ഫോഴ്സും കൂടെ വേണം, എന്നാൽ മാത്രമേ അതവിടെ ഇക്വിലിബ്രിയത്തിൽ നിൽക്കുള്ളൂ. പക്ഷേ നമുക്ക് ഈ ആംഗിള്, ഈ 60 ഡിഗ്രി എന്ന് പറഞ്ഞ ആംഗിളിനെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചേഞ്ച് ചെയ്യാം, വേറെ ഏതോ ഒരു ആംഗിൾ, ഒരു തീറ്റ എന്ന് പറഞ്ഞ ഒരു ആംഗിൾ, പർട്ടിക്കുലർ ആംഗിൾ ആണെങ്കിൽ എന്താണ് പിയുടെ ആവശ്യമില്ല നമുക്ക്. വിത്തൗട്ട് പി വി ക്യാൻ അറ്റൈൻ ഇക്വിലിബ്രിയം. സോ വാട്ട് ഈസ് ദ വാല്യൂ ഫോർ ദാറ്റ് പർട്ടിക്കുലർ തീറ്റ? അതാണ് കേസ് ടു. അപ്പോൾ കേസ് ടു എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഫോർ ഫൈൻഡിങ് ദാറ്റ് ഫസ്റ്റ് ഓഫ് ഓൾ വി ക്യാൻ കൺസിഡർ ദ ഫ്രീ ബോഡി ഡയർ. ഇതിൻ്റെ ഫ്രീ ബോഡി ഡയർ ഞാൻ വരയ്ക്കാം, ബാക്കി നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, തന്നെ ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾ വീട്ടിൽ ചെന്നിട്ടൊന്നല്ല, വീട്ടിൽ തന്നെയാണല്ലോ. ഓക്കെ, വെർട്ടിക്കൽ വാൾ, ഹൊറിസോണ്ടൽ ഫ്ലോർ,
തേർട്ടി ഡിഗ്രി എന്ന് നമ്മൾ പറയുന്നില്ല, വെർട്ടിക്കൽ ആയിട്ട് മേക്കുന്നതല്ല, നമുക്ക് ഹൊറിസോണ്ടലും ആയിട്ടുള്ള മേക്കുന്ന ആംഗിൾ കണ്ടുപിടിക്കണം. സോ ആ ആംഗിൾ അറിയില്ല, അത് തീറ്റ നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്നു. ബാക്കിയൊക്കെ സെയിം ആണ്. എന്താണ് ആ എൻ്റെ സെൻറ്റർ പോയിന്റിൽ എന്താണ് വെയിറ്റ് ആക്ട് ചെയ്യുന്നുണ്ടാവും, എത്രയാണ്? ആ ഇത് 200 ന്യൂട്ടൺ വെയിറ്റ് ആക്ടിങ് ഇൻ ദ സെൻറ്റർ പോയിന്റ്, 200 ന്യൂട്ടൺ, 1000 അറ്റ് ദ ടോപ്പ് പോയിന്റ്. Thousand newton acting here, then the same values for the, that is A, B, C construction, C dash, everything is same. Now the value of the friction also, direction of friction, B is moving towards the right, so the friction moving in the opposite direction, same case. Normal, that is NF, and this is point, how much it was, 0.25, oh, sorry, 0.35 NF. And here is the normal, that is NW, and the friction point 0.25 NW, everything is same. So in the same manner, you have to find the the relations. You have to consider the relation, that is sigma fx equal to 0 implies you will get one equation, and sigma fy equal to 0 implies another equation, sigma m about the point b equal to 0 another relation, and solving these three you will get the value for theta. Okay, ഒന്ന് ചെയ്തു നോക്കാം. അപ്പൊ സോ ദിസ് ഇസ് ദ കേസ് ടു. കേസ് ടു, പി ഇസ് നോട്ട് അപ്ലൈഡ്, പി ഇസ് നോട്ട് അപ്ലൈഡ്. ഓക്കെ, സോ കൺസിഡർ ദീസ് കേസ്. ഇത് നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, പിന്നെ തീറ്റയുടെ വാല്യൂ കിട്ടേണ്ടത് ആൻസർ പറയാം, അത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം, ഇല്ല എങ്കിൽ പറയാം. ഓക്കെ, തീറ്റ യു ഹാവ് ടു ഗെറ്റ് വാല്യൂ 68.95 ഡിഗ്രി. സോ യു ഹാവ് ടു ഗെറ്റ് ദിസ് വാല്യൂ, ജസ്റ്റ് ട്രൈ ടു ഡു ദാറ്റ്. ഓക്കെ, ഇതാണ് എൻ്റെ ത്രീ ബോഡി ഡയഗ്രം വരുന്ന ഈ രീതിയിലാണ്. ഓക്കെ, സോ ഇറ്റ് ഈസ് ടൈം ടു വൈൻഡ് അപ്പ്.